우리 은혜가 짧게! വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം 18 പേരിൽ നിന്ന് ഒരു കേന്ദ്രഭരണ പ്രദേശമായ മാഹിയുടെ ഒരു ഹോട്ടലിന് മുകളിൽ കുത്തിച്ചേർന്നപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെയുള്ളൊരു ദൂരം അളക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല. പലതും അങ്ങനെയാണ്, ഇവിടത്തേക്ക് എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞില്ല. ആൽമരം നിങ്ങൾ കണ്ടിട്ടില്ലേ, പടർന്ന് പന്തലിച്ച് അങ്ങനെ കിടക്കുന്നു. എൻ്റെ വിത്ത് കണ്ടിട്ടുണ്ടാ? ഒരു ഗ്രാമം പോലുമില്ല. ഇതിൽ നിന്നാണോ ആൽമരം എന്ന് ചോദിച്ചാൽ പ്രകൃതിയിൽ അങ്ങനെ പലതുമുണ്ട്. SIT വളർച്ച അങ്ങനെയായിരുന്നു. ഒരു മനുഷ്യൻ വരയാലിൽ നിന്ന്, അതാ മാനന്തവാടിയുടെ പ്രാന്തപ്രദേശമായ വരയാലിൽ നിന്നിറങ്ങി കോഴിക്കോടും കണ്ണൂരും മലപ്പുറത്തും പാലക്കാടും ഒക്കെ ഓടുന്നതിനിടയിൽ മേപ്പയ്യൂരിൻ്റെ പ്രദേശത്ത് ഒരു ബാങ്കിൻ്റെ ചുവട്ടിൽ വന്ന് എന്നെ സമീപിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല ഇങ്ങനെ ഒരു താവളത്തിലേക്കാണ് ഞാൻ കടന്നു വരുന്നതെന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. സ്റ്റാർട്ട് ചെയ്തു വാചകം, അല്ലെങ്കിൽ ആ ഒരു തീവ്രത, അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവിശ്വാസമില്ലായ്മ കൊണ്ട് പലരും ചവിട്ടി തെച്ചു, കുടുംബക്കാർ മുഴുവൻ കളിയാക്കി, നാട്ടുകാർ കളിയാക്കി. കാരണം എന്താണ്? എനിക്ക് ഉറച്ച തീരുമാനമില്ലായിരുന്നു. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത് 5-8 മാസക്കാലം എന്നോട് ചോദ്യം ചെയ്യാൻ കളിയാക്കാനും ആളുകൾ തയ്യാറായത് എനിക്ക് തീരുമാനമില്ലാത്തതുകൊണ്ടാണ്. കേട്ടതുകൊണ്ട് കാര്യമില്ല, തീരുമാനമെടുക്കാത്തതാണ് ബഹുഭൂരിപക്ഷത്തിന്റെയും പരാജയത്തിന് കാരണം. അവസരങ്ങളില്ലാത്തതല്ല, സാഹചര്യമില്ലാത്തതല്ല, തളരില്ലാത്തതല്ല, കൃത്യമായ തീരുമാനമെടുക്കാത്തത്. തീരുമാനമെടുത്തവരുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കൈകടത്തില്ല. ഉറപ്പ്, നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് കളിയാക്കി, എന്തുകൊണ്ട് ആറ്റിപ്പായിച്ചു, എന്തുകൊണ്ട് സംശയത്തോടെ നമ്മൾ കാണുന്നു, കണ്ടു, നമ്മൾ തീരുമാനമെടുത്തില്ലായിരുന്നു. തീരുമാനമെടുത്തുള്ളപ്പോഴാണ് നിങ്ങൾ നിങ്ങളായത്. നമ്മളെന്ത് തീരുമാനിച്ചു? കേട്ടതുകൊണ്ട് കാര്യമില്ല. ആ 18-ൽ നിന്ന് ഇന്നിവിടെ 100 കണക്കിന് ആളുകളെ ഇങ്ങ് ഗോവയിൽ കൊണ്ടുവന്ന് ഈ പ്രോഗ്രാം നടത്തുമ്പോഴും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ തീരുമാനമെടുത്തിട്ട് പുറത്തു പോകലാണ് വിജയത്തിന് ആധാരം. ജീവിതം നിലച്ചുപോയവരുടെ, ജീവിതം നിലച്ചുപോയ ആയിരങ്ങളെ കാണാം. ജീവിതം നിലച്ചുപോയവരുടെ ആത്മകഥ പരിശോധിച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് അവർ എത്തിച്ചേർന്ന വഴിത്തിരിവിൽ ഇന്നും പകച്ചു നിൽക്കുന്നത് കാണാം. തീരുമാനമെടുക്കാത്തതാണ് പരാജയത്തിന് കാരണം. തീരുമാനമെടുത്താൽ തെറ്റായി പോകാം, പക്ഷെ തെറ്റിയാൽ തിരുത്താം. തീരുമാനം എടുക്കാതിരുന്നാൽ നിന്നേർത്തണത്. അതുകൊണ്ട് ഈ നാഷണൽ കൺവെൻഷൻ നമുക്കെല്ലാം ഒരു തീരുമാനമെടുക്കാനുള്ള ദിവസമാണ്. സൽമാത്യു സാർ പറഞ്ഞു, ഒരു ഐഫോൺ, ഒരു കാറ്, അത് മാസത്തിൽ, ആഴ്ചയിൽ, ഒരു ദിവസത്തിലെ നമ്മളെ പങ്ക് പറഞ്ഞു തന്നു. പക്ഷെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയത് യാഥാർത്ഥ്യമാ? തീരുമാനമെടുക്കാത്തതും ഒരു തീരുമാനമാണ്. തീരുമാനമെടുക്കുന്നില്ല എന്നുള്ളതും ഒരു തീരുമാനമാണ്. മുന്നോട്ടേക്കില്ല എന്ന തീരുമാനം, അത് മാറ്റണം. അതുകൊണ്ട് ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ടല്ല, സാധ്യത ഉണ്ടായിട്ടല്ല, പ്രതിസന്ധികൾ ഇല്ലാഞ്ഞിട്ടല്ല SIT ആയത്. ഒരു വിത്ത് വടവൃക്ഷമാകുന്നത് വെള്ളവും വളവും ലഭിക്കുന്നതുകൊണ്ട് മാത്രമല്ല, കൊടുങ്കാറ്റും കൊടും വേനലും പെരുമഴയും ലഭിക്കുന്നത് കൊണ്ട് കൂടിയാണ്. അവർ കടന്നു വന്ന പ്രതിസന്ധികളെ തരണം ചെയ്ത കരുത്താണ്. നമ്മളെന്ത് കണ്ടില്ലേ, മാനേജ്മെന്റിന്റെ ഒരു കരുത്ത് കണ്ട. ഒരു പ്രതിസന്ധി വന്നപ്പോൾ എങ്ങനെന്തോ പിടിച്ച് അതിനേക്കാൾ പ്രബുദ്ധിയുള്ള കരുത്തുള്ള ആളുകളെ കൊണ്ടുവന്ന് നമ്മൾ അങ്ങനെ കരുത്താക്കിയില്ലേ? ഈ കരുത്തിനെ കാണാതെ പോയാൽ എവിടെ എത്തും? അതുകൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ കഴിയണം. ആ തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമ്മൾ പ്രവർത്തിക്കുന്നത് കടലിലാണ്, കടലിലാണ് പ്രവർത്തിക്കുന്നത്. കടലെപ്പോഴും ശാന്തമായിരിക്കുന്ന പ്രതീക്ഷ വേണ്ട. ഏത് കൊടുങ്കാറ്റിലും തുഴയാൻ നമ്മൾ കരുത്തുള്ളവരായിരിക്കണം, ശക്തരായിരിക്കണം, കരുത്താകുന്ന വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കഴിയണം. അതുകൊണ്ട് ഫസ്റ്റ് നാഷണൽ കൺവെൻഷൻ പ്രസാദ് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100 ടീം കോർഡിനേറ്റർന്ന്.
അപ്പൊ ഞങ്ങൾ ചിരിക്കുക, മൂന്ന് ഡി സി ഉള്ളവരാ പറഞ്ഞു 100. നമ്മളെങ്ങനെയാ ഡി സി ആയെന്ന് നമുക്കറിയാം. അപ്പഴാ പറയുന്നത് 100 എണ്ണം ഉണ്ടാക്കും. കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി, അങ്ങനെ ഓടി ഓടി തലശ്ശേരിയുടെ അങ്കണത്തിൽ 103. നോക്കൂ നിങ്ങൾ, ഒരു സമയത്ത് തായ്ലൻഡ് ട്രിപ്പ് കേരളത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ ആലോചിച്ചു, തായ്ലൻഡ് ട്രിപ്പ് അടിക്കണ്ടേ? പറഞ്ഞാൽ അടിക്കൂല, എന്തൊക്കെ ചെയ്താലേ അടിക്കൂ. അങ്ങനെ അന്ന് കേരളത്തിൽ ആദ്യമായിട്ട് 3 മഹാരഥന്മാർ മഹാരഥന്മാരായത് തായ്ലൻഡ് ട്രിപ്പ് 3 പേരെ കേരളത്തിൽ അടിച്ചുള്ളൂ. അത് 3ഉം SIT ആയതുകൊണ്ട് മാത്രം. നമ്മൾ കരുത്തുള്ളവരായിരിക്കണം. ഈ ടീമിനോടൊപ്പം കരുത്ത് കാണിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആർ റെഡി? ആർ യു റെഡി? അത് താനേ ഉണ്ടാവില്ല. ജന്മം കൊണ്ട് ആരും മഹാപ്രതിഭകളല്ല. ജന്മം കൊണ്ട് പ്രതിഭകളല്ല, പ്രതിഭയേക്കാൾ പ്രധാനം പ്രയത്നമാണ്. പ്രയത്നം, പ്രതിഭയെ മറികടക്കാനുള്ള പ്രയത്നം ഉണ്ടാകണം. ആർ റെഡി? പാഠം കൊണ്ട് കീഴടക്കാൻ കഴിയാത്തതിനെ പ്രയത്നം കൊണ്ട് മറികടക്കാൻ കഴിയും. പ്രയത്നം കൊണ്ട് മറികടക്കാൻ കഴിയണം. അതേ പ്രാഗല്ഭ്യം കൊണ്ടും പ്രതിഭ കൊണ്ടും മറികടക്കാൻ കഴിയാത്തതിനെ കീഴടക്കാൻ ഒട്ടിക്കത്തെ പ്രയത്നം പ്രയത്നിക്കാൻ തയ്യാറെടുക്കൂ. 2024 ഇന്ത്യയുടെ ചരിത്രമായിരിക്കും, SIT ചരിത്രമായിരിക്കും. ആരോടി നമ്മൾ പറയാറുണ്ട്, തുടക്കം അത് ഗംഭീരായിരിക്കണം, ഒടുങ്കാത്തി ഗംഭീരാക്കണമെന്ന്. ചരിത്രത്തിന്റെ ഭാഗമായി മാറാനും ഇത്തരം പ്രോഗ്രാമുകളോട് നയിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് പാഠങ്ങളും അനുഭവം ഉണ്ടാക്കി ഒരു ടീമിനെ നെഞ്ചൂക്കത്തോടുകൂടി മുന്നോട്ട് നയിക്കാനുള്ള കരുത്ത് തരുന്ന, പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എനർജി സ്രോതസ്സാണ് SIT. അതിന്റെ ഓൺലി വൺ മെന്റർ ആണ് നമുക്ക് SIT ഉള്ളത്, മിസ്റ്റർ റോയൽ ഡയമണ്ട് മുബീൻ മുഹമ്മദ് ജി. അദ്ദേഹത്തെ അഭിനന്ദനം അർപ്പിക്കുക. അതുപോലെ കമ്പനിയുടെ ഭാഗമായി വന്നിട്ടുള്ള ഒരു പ്രതിസന്ധി വന്നപ്പോൾ പറന്നു വന്ന് നമ്മളോട് നിൽക്കുന്ന സൽമാത്യു സാറിനും, കമ്പനിയുടെ ഭാവി കരങ്ങളിൽ ഭദ്രമാണ് യുവത്വത്തിന്റെ തുടിപ്പാണെന്ന് കാണിക്കുന്ന നികൽജി സാറിനും ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രതിസന്ധിയിലും താങ്ങും തണലുമായി എപ്പോഴും നിഴൽ പോലുന്ന കേരള ഹെഡ് ബോബി ചലപതി സാറിനും ദിലീപ് സാറിനും അകമഴിഞ്ഞ അഭിനന്ദനം അർപ്പിക്കാൻ തന്നെ അവസരം ഉപയോഗപ്പെടുത്തുക. എന്നെ അഭിനന്ദനത്തിലേക്ക് കൊണ്ടുവന്ന് ഒന്നും അറിയാതിരുന്ന എനിക്ക് മുന്നിൽ അനുഭവത്തിന്റെയും പ്രയത്നത്തിന്റെയും തീച്ചുളയിലൂടെ വലിയ നേട്ടങ്ങളിലേക്ക് കൈപിടിച്ചു നടത്തിയ മഹാരഥനായിട്ടുള്ള MS പ്രസാദ് സാറിനും ഹൃദയം അഭിനന്ദിക്കാൻ തന്നെ അവസരം ഉപയോഗിക്കുക. കുളന്ന് പ്രവർത്തിച്ച പേരെടുത്ത് പറയുന്നില്ല. എല്ലാ ലീഡേഴ്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മിഷൻ പൂർത്തീകരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു 100 PC ആണെങ്കിൽ തലശ്ശേരി കാണിക്കാം, 100 സീലിംഗ് ആണെങ്കിൽ കടവ് റിസോർട്ട് കോഴിക്കോട് കാണിക്കാമെന്ന്. പക്ഷെ 100 സീലിംഗ് അടിക്കുമ്പോഴത്തേക്ക് തറവാട് വലുതായി മക്കളെ അഭിനന്ദിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ച് ഇത്തരം ഒരു അംഗീകാരം ഉണ്ടാക്കി തന്ന SIT അതുപോലെ പ്രസാദ് സാറിനും കൂടന്ന് പറമ്പിച്ച ഡിസ്ട്രിബ്യൂട്ടർ ലെവൽ തൊട്ട് ഹൃദയം തൊട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തറ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് വാക്കു പൊട്ടാതെ കാണിച്ച ഒരു ടീമാണ് SIT. എന്റെ കരുത്ത് മൂർജ്ജം ഉണ്ടാക്കി വലിയ നേട്ടങ്ങളുണ്ടാക്കി തീർക്കട്ടെ. അങ്ങനെ നിങ്ങൾ നേടിയെടുക്കുന്ന എല്ലാ നേട്ടങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും ഹൃദ്യമായ പിന്തുണയും അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിലയിരുത്തുന്നു.